കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി പ്രചാരിണി സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോട്ട് മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഇന്ന് 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. 4ാമത്തെ അധ്യായം നമ്മളെ അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ഇന്ന് 3ാമത്തെ അധ്യായം ഇന്നലെ നമ്മൾ കണ്ടു അല്ലെ. ഇന്ന് കുറെ പേര് വന്നല്ലോ അല്ലെ. 6:30 തന്നെ കറക്റ്റ് സമയത്ത് വന്നല്ലോ ഇന്ന്. ഹരേ കൃഷ്ണ. സന്തോഷം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ 3ാമത്തെ അധ്യായത്തില് കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞു. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ കണ്ടത്? കർമ്മയോഗത്തില് ഭഗവാൻ അർജുനനോട് കർമ്മം ചെയ്യണമെന്ന് ഉറപ്പാണുള്ളത് പറഞ്ഞില്ലേ. കർമ്മം ചെയ്യണം. കർമ്മത്തിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. കർമ്മത്തിന്റെ ഫലങ്ങൾ നമുക്ക് എന്തായാലും കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ ആ കർമ്മം എങ്ങനെ ചെയ്യണം? കർമ്മത്തിൽ ഫലം ആഗ്രഹിക്കാതെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. പിന്നെ കൃഷ്ണാവബോധത്തോടെയും കർമ്മം ചെയ്യാം നമുക്ക് അല്ലെ. അങ്ങനെ പറഞ്ഞു ഭഗവാൻ. അങ്ങനെ കർമ്മം ചെയ്ത് പരിശുദ്ധരാകുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ചുകൂടെ അറിയാനുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടുന്നത്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. അങ്ങനെ ആണ് പറഞ്ഞു. പിന്നെ നമ്മൾ എന്തൊക്കെ പറഞ്ഞു ഇന്നലത്തെ അധ്യായത്തില്? 4 ആശ്രമങ്ങളുണ്ട്. 4 ആശ്രമങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെ 4 യുഗങ്ങള്, 4 യുഗങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞേ? 4 യുഗങ്ങള്, 4 ഗുണങ്ങൾ, സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം. പിന്നെ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി ഇവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ. മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ആയുസിനെ കുറിച്ച് പറഞ്ഞു. കലിയുഗത്തിൽ അനുഷ്ഠിക്കേണ്ട കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. പിന്നെ കലിയുഗത്തിൽ അനുഷ്ഠിക്കേണ്ട യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. ഏത് യജ്ഞമാണ് അനുഷ്ഠിക്കേണ്ടത് കലിയുഗത്തില്? നാമസങ്കീർത്തനം അല്ലെ. നാമജപാണ് നാമസങ്കീർത്തനം. എന്തുകൊണ്ട് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നു, എന്തുകൊണ്ട് ഹരേരാമ ജപിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായിരുന്നല്ലോ അല്ലെ. കലിയുഗത്തില് പിന്നെന്താ പറഞ്ഞു നമ്മൾ ഇന്നലെ? പിന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത നമ്മൾ കണ്ടു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നമുക്ക് എന്ത് സാധിക്കുള്ളൂ? മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇന്ദ്രിയ വിഷയങ്ങളാണ് നമ്മളെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ളതും പറഞ്ഞു. ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ എന്ന് വെച്ചു. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. ഏറ്റവും ശ്രേഷ്ഠ പൊടിമുടിയ കാമത്തിന്റെ കർമ്മം എങ്ങനെയാണ് ആവരണം ചെയ്തിരിക്കുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ. നമ്മളെ മനുഷ്യരുടെ ജീവാത്മാക്കളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നതിന് നമ്മൾ എങ്ങനെയാണ് ഉദാഹരണം പറഞ്ഞത്, ഉപമ പറഞ്ഞത്? പോലെയാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. പിന്നെ പക്ഷിമൃഗാദികളുടെ പൊടി കണ്ണാടി എന്ന പോലെ.
വൃക്ഷങ്ങൾക്കുള്ള ചെടി കണ്ണാടി പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. അതുപോലെ അപ്പൊ നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലാണ് നമുക്ക് ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ 4ാമത്തെ അധ്യായം നമ്മൾ പോകുന്നത് അതീന്ദ്രിയ ജ്ഞാനം. അതിൽ നമ്മള് ഇന്നലെ ഭഗവാനപ്പ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ കർമ്മം ചെയ്ത് ചെയ്ത് പരിശുദ്ധമാകുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കും? നമ്മൾ പരിശുദ്ധിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ ഭഗവാനെ ഗ്രഹിക്കാൻ സാധിക്കും. ഭഗവാൻ പറയുന്ന കാര്യമില്ല. അതീന്ദ്രിയ ജ്ഞാനം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള അറിവാണത്. അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാല് നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ എന്താണ്? നമ്മൾ പരിശുദ്ധരായിരിക്കണം. എത്രത്തോളം നമുക്ക് പരിശുദ്ധരായിക്കൊണ്ടിരിക്കോ അത്രത്തോളം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല. ഭഗവാൻ പറയുന്നത് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ലെങ്കിൽ നമുക്ക് എന്ത് വേണം? അതിനുള്ള പരിശുദ്ധി നമുക്ക് വേണം. കാരണം ഭഗവാൻ അതീന്ദ്രിയനാണ്. അത് നമുക്ക് താങ്ങാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്തായിരിക്കണം? നമ്മളും പരിശുദ്ധരായിരിക്കണം. അത് പക്ഷെ നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ? നാമജപത്തിലൂടെ നമുക്കത് ചെയ്ത് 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 പതുക്കെ പതുക്കെ നമുക്ക് അതിലേക്ക് മാറി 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 വന്നുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ ഇന്ന് 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം, നല്ലൊരു അധ്യായമാണ്. ഭഗവാനെ കുറിച്ച് പറയുന്ന അധ്യായമാണ് 4ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 4. ഹരേ കൃഷ്ണ മാതാജി. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാഗവേ ബ്രവീത്. ഭഗവാൻ പറഞ്ഞു, സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇഷ്ടാഗുവിനും ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഈ സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ അത് സൂര്യദേവനായ വിവസ്വാന് ഞാൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വിവസ്വാൻ മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു അത് ഇഷ്വാഗുവിനും ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ ആദ്യമായിട്ട് അർജുനനല്ല ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. അതിനു മുന്നേ ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? സൂര്യദേവനായ വിവസ്വാന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു അത് മാതാജി ആർക്കാണ് അർജുനനെ മുന്നേ പറഞ്ഞു കൊടുത്തത്? വിവസ്വാൻ സൂര്യദേവനായ സൂര്യദേവന്റെ പേരാണ് അവിടെ പറയുന്നത്. വിവസ്വാൻ എന്നാണ് ആ സൂര്യദേവന്റെ പേര്. സൂര്യദേവൻ എന്ന് പറയുന്നത് ഒരു സ്ഥാനമാണത്. അപ്പൊ നമ്മള് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാല് പ്രധാനമന്ത്രിയുടെ പേരാണ് നരേന്ദ്രമോദി എന്ന്. പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഒരു പൊസിഷനാണ്, ഒരു സ്ഥാനമാണ്. അതേപോലെ സൂര്യദേവൻ എന്ന് പറഞ്ഞാല് ഒരു സ്ഥാനമാണ്. ആ സൂര്യദേവനായ വിവസ്വാനാണ് ഭഗവാൻ ആദ്യം ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. അതിനുശേഷം വിവസ്വാൻ അത് മനുഷ്യവംശത്തിന്റെ പിതാവായിട്ടുള്ള മനുവിനും മനു അത് ഇഷ്ടാഗുവിനും പറഞ്ഞു കൊടുത്തു. പിന്നീട് അതെന്ത് സംഭവിച്ചു? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗോ നഷ്ട പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അങ്ങനെ ആ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം അതിനെന്ത് സംഭവിച്ചു? അത് രാജർഷികൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ശരിയായ രീതിയിൽ തന്നെ. രാജർഷികൾ എന്ന് വെച്ചാല് രാജാക്കന്മാരുമാണ്, ഋഷിമാരുമാണ്. അത് രാജാക്കന്മാര് ഋഷി തുല്യരായിട്ടുള്ള ജീവിതം നയിക്കുന്ന രാജാക്കന്മാരെയാണ് രാജർഷികൾ എന്ന് പറയുന്നത്. ഒരു രാജാക്കന്മാരുമായിരിക്കും, പക്ഷെ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഋഷികളെ പോലെ ആയിരിക്കും അവർ ജീവിക്കുന്നത്. അങ്ങനെ ഉള്ളവരാണ് രാജർഷികൾ എന്ന് പറയുന്നത്. അപ്പൊ അത് ശരിയായ രീതിയിൽ അവർ മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ അതിനെന്ത് സംഭവിച്ചു? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു പോയി. ആ ശൃംഖല മുറിഞ്ഞ് അത് നഷ്ടപ്പെട്ടു പോവാണ് ചെയ്യുന്നത്. ഈ രാജർഷികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? രാജാക്കന്മാരുമാണ് ഋഷികൾ എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അവർക്കാണ് ഈ ശൃംഖലയിലൂടെ പകർന്നു കിട്ടിയ ശാസ്ത്രം അവര് നന്നായിട്ട് മനസ്സിലാക്കിയിരുന്നു. അപ്പൊ അവര് മനസ്സിലാക്കുമ്പോഴുള്ള ഗുണം എന്താണ്? അന്ന് അവരുടെ രാജ്യത്തെ പ്രജകൾക്ക് ക്ഷേമത്തിന്, ജനങ്ങളുടെ ക്ഷേമത്തിന്, അവരെ ജനക്ഷേമത്തിലേക്ക് എത്തിക്കാനായിട്ട്, സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ ആർക്ക് സാധിക്കുമായിരുന്നപ്പോ? അന്നത്തെ രാജർഷികൾക്കും അറിയുമായിരുന്നു. കാരണം അവർ ആ ശാസ്ത്രം ശരിയായ രീതിയിൽ മനസ്സിലാക്കിയവരാണ്. പക്ഷെ പിന്നീട് അതിന് നഷ്ടം സംഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവർക്ക് അറിയുന്നില്ല. എങ്ങനെ പ്രവർത്തിക്കണം എന്ന് അറിയാനായിട്ട് അവർക്കൊരു ശാസ്ത്രം ഇല്ലാതാകാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മൾ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ വന്നപ്പോഴാണ് അതൊക്കെ സംഭവിച്ച് നഷ്ടപ്പെട്ടു പോയി. അപ്പോഴാണ് ഭഗവാൻ പിന്നെ ആരെ തെരഞ്ഞെടുക്കുന്നത്? അർജുനനെ തെരഞ്ഞെടുക്കുന്നത്. ഇത് ഭഗവാൻ വീണ്ടും അർജുനനിലൂടെ
ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ആ പരമ്പരയിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ആ പരമ്പര മുറിഞ്ഞു പോയി, നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ പരമ്പരയാണ് ഇവിടെ പറയുന്നത്. ഗുരു പരമ്പര എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണൻ അത് ആർക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്? ആദ്യം ജ്ഞാനം പകർന്നു കൊടുക്കുന്നത് ബ്രഹ്മാവിനാണ്. ആദ്യം ഭഗവാൻ ആ ജ്ഞാനം കൊടുക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ ഭഗവാനാണ്. ആര്? ഭഗവാനാണ്. എല്ലാ വേദങ്ങളും എല്ലാതും ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് ആ വേദങ്ങൾ ആർക്ക് പറഞ്ഞു കൊടുത്തു? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് അത് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. നാരദ മഹർഷി വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ മധ്വാചാര്യക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഓരോ ആചാര്യന്മാരിലൂടെ വന്ന് നമ്മളെ 22ാമത്തെ ആചാര്യനാണ് ചൈതന്യ മഹാപ്രഭു. അതിനുശേഷം 32ാമത്തെ ആചാര്യനായിട്ടാണ് ശ്രീല ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ വരുന്നത്. അപ്പോ ഇങ്ങനെ ഒരു പരമ്പരയിലൂടെയാണ് നമ്മൾ എന്ത് പകർന്നു പോകുന്നത്? ഈ തരത്തിലുള്ള അറിവുകൾ പകർന്നു പോകുന്നത്. അപ്പൊ അങ്ങനെ ആ പരമ്പരയിലൂടെയാണ് നമ്മളിപ്പോ ഭഗവത്ഗീത മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പരമ്പരയിലൂടെ പറഞ്ഞു കൊടുത്ത ആ ജ്ഞാനം രാജർഷികള് മനസ്സിലാക്കി. പക്ഷെ അത് പിന്നീട് നഷ്ടപ്പെട്ടു പോയി. പിന്നീടാണ് ഭഗവാൻ അത് ആരെ തെരഞ്ഞെടുത്തത്? അർജുനനെ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയണത്? സ ഏവായം യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാചേതി രഹസ്യം ഹ്യതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായി ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ നിനക്ക് ഞാൻ എന്തുകൊണ്ട് അത് പറഞ്ഞു തന്നത്? നീ എന്റെ ഭക്തനായതുകൊണ്ട്, മിത്രമായതുകൊണ്ടാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്ന ഈ ശാസ്ത്രം ഞാൻ നിനക്ക് വിവരിച്ചു തരുന്നത്. അതീന്ദ്രിയമായി ഗുപ്തജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് നിനക്കുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. അർജുന ഉവാച. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മാവിവസ്വതഃ കഥമേതതി ജാനീയം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ എനിക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? കാരണം വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് എനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? കാരണം ഭഗവാൻ ഇപ്പോ ഏത് യുഗത്തിലാണ്? ദ്വാപര യുഗത്തിലാണ് ഭഗവാനും അർജുനനും. പക്ഷെ വിവസ്വാൻ അതിന് മുന്നേ ഉണ്ടായിരുന്നതാണ്, പണ്ട് ഉണ്ടായിരുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് വിവസ്വാന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പൊ അർജുനനോട് പറയാണ് ഭഗവാൻ, ശത്രുക്കളെ കീഴടക്കുന്നവനെ എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. നമുക്ക് രണ്ടുപേർക്കും കുറെ ജന്മങ്ങൾ നമ്മളെ കഴിഞ്ഞു പോയി. പക്ഷേ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ സാധിക്കുന്നുണ്ട്. നിനക്ക് ഒന്നും ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഭഗവാൻ. അപ്പൊ രണ്ടുപേർക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്ന് വിവസ്വാന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നീയും ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ്, നിനക്കതൊന്നും ഓർമ്മിക്കാൻ സാധിക്കില്ല. നീയും വേറെ പേരില് നീയും ഉണ്ടായിരുന്നു, പക്ഷെ നിനക്കതൊന്നും അറിയുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണത്? നമ്മൾ കഴിഞ്ഞ പറഞ്ഞു അല്ലെ, എന്താണ്, നമ്മളെ ഒരു ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ജീവാത്മാവ് അടുത്ത ശരീരം സ്വീകരിക്കും. ജീവാത്മാവ് ഈ ശരീരം മാറുന്നതോടുകൂടി ആ ശരീരത്തിലുണ്ടായിരുന്ന ഓർമ്മകളെല്ലാം എന്താണ്, അത് അവിടെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. അടുത്ത ശരീരത്തിലേക്ക് വരുമ്പോ ഇവിടെ ശരീരം മാറുമ്പോ നമ്മുടെ ഓർമ്മകളും എന്ത് സംഭവിക്കും? ആ സ്മരണകളെല്ലാം നമ്മളെ നഷ്ടപ്പെട്ടു പോകും. ജീവാത്മാവിന്റെ എല്ലാം അവിടെ ഓർമ്മിക്കേണ്ടതൊക്കെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു പോകും. വീണ്ടും പുതിയ ശരീരത്തിൽ വന്നിട്ട് വീണ്ടും അവിടെ നിന്ന് തുടങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാനാണെങ്കിലോ സച്ചിദാനന്ദനാണ്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമാണ്. അതിന് ശരീരത്തിന് ഒട്ടും എന്ത് സംഭവിക്കുന്നില്ല? മാറ്റം സംഭവിക്കാത്തത് കൊണ്ട് ഭഗവാൻ ഒന്നും നഷ്ടപ്പെടുന്നില്ല. പക്ഷെ ജീവാത്മാക്കൾ എങ്ങനെയാണ്? ശരീരം മാറുന്നത് കൂടി ആ ഓർമ്മ നഷ്ടപ്പെട്ടു പോകാണ് ചെയ്തത്. അപ്പൊ ഭഗവാൻ പറയാണ്, എനിക്കും നിനക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയി, നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്.
ഇനി ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് ഭഗവാന്റെ രഹസ്യം പറഞ്ഞതാണ്. എന്താ പറയുന്നത്? അവതാരത്തെ പറ്റി പറയുന്നത്, അചോപി സന്യവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവ്യാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാന് പിറവിയില്ല. ഭഗവാന്റെ എങ്ങനെയാണ് ശരീരം? അതീന്ദ്രിയമായ ശരീരമാണ് ഭഗവാന്റെ. അതിനൊരിക്കലും നാശം നേരിടുന്നുമില്ല. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ആര്? ഭഗവാൻ. ഓരോ യുഗത്തിലും യുഗം തോറും ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തില് ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇങ്ങനെ അവതരിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഭഗവാൻ എങ്ങനെയാണ്? ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ അവതരിച്ചു കൊണ്ടേയിരിക്കും. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്ന പറഞ്ഞു. ഇപ്പൊ നമ്മൾ 4 യുഗങ്ങൾ പഠിച്ചു. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. പക്ഷെ ഭഗവാൻ ഒരിക്കലും എന്തില്ല? പിറവിയില്ല. ഭഗവാന്റെ ശരീരത്തിന് നാശം സംഭവിക്കുന്നുമില്ല. നമ്മള് ശരീരവും ആത്മാവും രണ്ടാണ്. അപ്പൊ ശരീരം മാറുന്നു, വേറൊരു ശരീരം സ്വീകരിക്കുന്നു. പക്ഷെ ഭഗവാന്റെ ഇത് രണ്ടും തമ്മില് വ്യത്യാസമില്ല. ഇനി എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സ്യജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ എപ്പോഴാണോ എവിടെയാണോ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത് എപ്പോഴാണോ, അപ്പോഴൊക്കെ ഭഗവാൻ അവതരിക്കും. ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടാ, അധർമ്മം തഴച്ചു വളരാ, ഇങ്ങനത്തെയൊക്കെ സമയത്ത് ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കും. എന്തിനാണ് ലക്ഷ്യം ഭഗവാന്റെ? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. അപ്പൊ ലക്ഷ്യം എന്താണ്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നതിന്റെ ലക്ഷ്യം ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. അതിനായിട്ട് യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാന്റെ ലക്ഷ്യം എപ്പോഴും എന്താണ്? ഭക്തരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. അതിനാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഇപ്പൊ ഭഗവാൻ ഇതിവിടെ കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ചപ്പോ ഭഗവാൻ സാർവഭൗമ ഭട്ടാചാര്യ, ഒരു ആചാര്യന് ഭഗവാൻ ദർശനം കൊടുക്കുന്നതാണ്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് വന്നതും ശ്രീരാമനായിട്ട് വന്നതും ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നിരിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുന്നത്, ദർശനം കൊടുക്കുന്നതാണ് സാർവഭൗമ ഭട്ടാചാര്യക്ക് ഷഡ്ഭുജ രൂപത്തില് ശ്രീകൃഷ്ണനായിട്ടും കമണ്ഡലം പിടിച്ച് സന്യാസിയായിട്ടും ശ്രീരാമനായിട്ടും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ആർക്ക്? സാർവഭൗമ ഭട്ടാചാര്യർക്ക് ദർശനം കൊടുക്കുന്നതാണിത്. ഇനി ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് എന്താ പറയുന്നത് ഇവിടെ? ജന്മ കർമ്മച്ച മേ ദിവ്യം ഏവം യോവേത്തി തത്വതഃ തിക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പം ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവര്, ഭഗവാന്റെ ജനനത്തെ കുറിച്ചും ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ചും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവം ഗ്രഹിച്ചവര് മരണശേഷം അവർക്ക് എന്താ സംഭവിക്കുന്നത്? വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതായിട്ട് വരില്ല. അവർക്ക് ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഏതാണ് ഭഗവാന്റെ ശാശ്വത ലോകം? ഗോലോക വൃന്ദാവനം. ഭഗവാന്റെ ആ ശാശ്വതമായ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അവർക്ക് ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടതായിട്ട് വരുന്നില്ല. എങ്ങനെയുള്ളവർക്കാണ്? ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക്. അങ്ങനെയുള്ളവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇനി ഇവിടെ ഒരു കഥ പറയാണ്, ഒരു മിനിറ്റ്.
ഹരേ കൃഷ്ണ. ഇനി ഇവിടെ ഒരു കഥ പറയാണ്. ഭഗവാന്റെ സ്വഭാവം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഭഗവാൻ അതീന്ദ്രിയനാണ് എന്ന് പറയാനായിട്ട് നമ്മള് പോലെയല്ല. ഭഗവാൻ ഒരു ചെറിയൊരു കുട്ടി ആയിരിക്കുന്ന സമയത്ത്, അതായത് ഭഗവാൻ ഏത് സമയത്തും എങ്ങനെയാണ്, ഭഗവാൻ അതീന്ദ്രിയൻ തന്നെയാണ്. ചെറിയൊരു പ്രായമാണെങ്കിലും എങ്ങനെയായാലും ഇപ്പൊ നമുക്ക് കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോ ഭഗവാന് മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, ഇത്രയും പ്രായമുണ്ട് ഭഗവാൻ. എന്നിട്ടും ഭഗവാൻ എങ്ങനെയാ കാണുന്നത്? നവയൗവനനായിട്ടാണ് ഭഗവാൻ എപ്പോഴും കാണപ്പെടുന്നത്. ഭഗവാൻ എങ്ങനെയാണെങ്കിലും ഭഗവാൻ എന്ത് സംഭവിക്കുന്നില്ല, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ ഓരോ പ്രവൃത്തികളും. അചിന്ത്യമാണല്ലോ അതും. ഇവിടെ പറയുന്നത് ഭഗവാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത്, ചെറിയതായിരിക്കുന്ന സമയത്ത് കിടന്നുറങ്ങി എഴുന്നേറ്റിട്ട് വന്നിട്ട് അമ്മയുടെ അടുത്ത് വിശക്കുന്നു എന്ന് പറയുമ്പോ അമ്മ മടിയിലിരുത്തി പാല് കൊടുക്കും. പാല് കൊടുക്കുന്ന സമയത്താണ് അമ്മയ്ക്ക് ഓർമ്മ വരുന്നത് അടുപ്പില് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളത്. അങ്ങനെ അമ്മ കുട്ടിയെ താഴെ എത്തിയിട്ട് പാല് ഇറക്കി വെക്കാനായിട്ട് പോകും. അപ്പൊ അത് ആർക്കും ഇഷ്ടാവില്ല, ഭഗവാൻ ഇഷ്ടാവില്ല. തന്നെക്കാളും കൂടുതൽ ഇഷ്ടം എന്തിനോടാണ്? ആ പാലിനോടാണെന്ന് കുട്ടിക്ക് തോന്നി. അപ്പോ എന്ത് ചെയ്യും? അവിടെ ഇരുന്ന ആ തൈരിന്റെ കുടവും ഒക്കെ എടുത്ത് ഉടച്ച് വൃത്തിയാക്കി അവിടെ ആകെ അഴുക്ക് വൃത്തിയില്ലാണ്ടാക്കി. അവിടെ ഉണ്ടായിരുന്ന വെണ്ണയൊക്കെ എടുത്ത് ആകെ അങ്ങനെ ഇട്ട് കാട്ടി. അപ്പൊ അമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും കാണുമ്പോ എന്ത് വരും? ദേഷ്യം വരും. അങ്ങനെ അമ്മ ഓടിച്ചിട്ട് പിടിച്ച് ഒരലുമ്മല് കെട്ടിടാൻ നോക്ക. ചെറിയ കുട്ടിയാണ്, പക്ഷെ ഒരലുമ്മല് കെട്ടിടാൻ നോക്കണം വികൃതി കാരണം കൊണ്ട്. അങ്ങനെ കെട്ടിടാനായിട്ട് അവിടെ ഇരിക്കുന്ന ഒരു കയറെടുത്തിട്ട് കെട്ടുമ്പോഴ് എങ്ങനെ പരിശ്രമിച്ചിട്ടും 2 അങ്കുലം, 2 വിരലിന്റെ അത്രയും തുമ്പ് എന്ന് പറയാം, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല, കെട്ടാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും 2 അങ്കുലം എല്ലാം ഒന്നിച്ച് വീണ്ടും എന്ത് ചെയ്യും? ഒരു കയറെടുക്കും. പക്ഷെ അത് കെട്ടാൻ നോക്കുമ്പോഴും വീണ്ടും അത്രയും തന്നെ കുറവ് വരുന്നു. അങ്ങനെ കുറെ പരിശ്രമിച്ച് അമ്മ തളർന്നു വന്നപ്പോ ഭഗവാന് പാവം തോന്നിട്ട് അമ്മനോട് സ്നേഹം തോന്നിട്ട് ഭഗവാൻ സമ്മതിക്കുന്നത്. ആരെ കെട്ടാൻ നോക്കുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനെയാണ് ഭഗവാനെയാണ് കെട്ടാൻ നോക്കുന്നത് അല്ലെ. അങ്ങനെ ഭഗവാൻ ലാസ്റ്റ് കെട്ടാൻ വേണ്ടി സമ്മതിക്കാണ്. അങ്ങനെ യശോദ മാതാവ്, ഭഗവാന്റെ അമ്മ, വാത്സല്യത്തോടെ ഭഗവാനെ എന്താണ് ആ കയറ് കൊണ്ട് കെട്ടാണ് അവിടെ. അപ്പൊ ദാമോദരൻ എന്നാണ് അതുകൊണ്ട് ഭഗവാനെ ഈ ലീലയില് ഭഗവാനെ ദാമോദര ലീല എന്ന് പറയാം. ദാമം എന്ന് വെച്ചാൽ കയറ്, ഉദരം എന്ന് വെച്ചാൽ വയറ്. അപ്പൊ ദാമോദരൻ എന്ന് വെച്ചാൽ ഉദരത്തില് കയറ് കൊണ്ട് കെട്ടിയതുകൊണ്ട്. അപ്പൊ അരലുമ്മല് അമ്മ ഈ കയറ് കൊണ്ട് എടുത്ത് കെട്ടിട്ട് അമ്മ പോകും, അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഈ കുട്ടി എന്ത് ചെയ്യും? ആ ഒരലും വലിച്ചിട്ട് പുറത്തേക്ക് നടക്കും. വൃന്ദാവനത്തിലാണ് ഈ ലീല നടക്കുന്നത്. പുറത്തേക്ക് നടക്കുമ്പോ ഭഗവാൻ അറിയാം തന്റെ വരവും കാത്ത് 2 പേര് ശാപമോക്ഷത്തിനായിട്ട് അവിടെ നിൽക്കുന്നുണ്ടെന്ന്. ആരാണ്? കുബേരന്റെ മക്കളായിട്ടുള്ള മണിഗ്രീവനും നളകുബേരനും. നാരദ മഹർഷിയുടെ ശാപം കൊണ്ട് ആ വൃന്ദാവനത്തിലെ 2 വൃക്ഷങ്ങളായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഈ ഒരലും വലിച്ച ആ 2 വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടെ പോയപ്പോ ഭഗവാന്റെ സ്പർശനം കിട്ടിയപ്പോ ആ വൃക്ഷങ്ങൾക്ക് എന്ത് കിട്ടി? മോചനം കിട്ടി. ആ വൃക്ഷത്തിൽ നിന്ന് മോചനം കിട്ടി. അങ്ങനെ അവര് ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാണ് ചെയ്യുന്നത്, മോചനം നേടാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ഈ ഒരു കുട്ടിയായിരിക്കുന്ന പ്രായത്തിൽ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അതാണ് അചിന്ത്യമായിട്ടുള്ളത് പറയുന്നത്. കുട്ടിയായിരിക്കുന്ന സമയത്ത് പോലും ഭഗവാൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ഭഗവാന്റെ അതീന്ദ്രിയത്വം നഷ്ടപ്പെടുന്നില്ല. അത് ഒരു കുറവോ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാതും എങ്ങനെയാണ്? അചിന്ത്യമായിട്ടുള്ളതാണ്. ഭഗവാന്റെ ഓരോ ലീലകളും നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ എല്ലാ ലീലകളും. ഇനി എന്താ അടുത്തതിൽ പറയണത്? പീതരാഗഭയ ക്രോധ മന്മയാമാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസാ പൂത മത്ഭാവമാഗതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമഭക്തരായിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാ പറഞ്ഞ? രാഗം, ഭയം, ക്രോധം, ഈ 3 കാര്യങ്ങളിൽ നിന്നും മോചിതനായിക്കൊണ്ട് എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ 3 രാഗം, ഭയം, ക്രോധം, ഈ 3 കാര്യങ്ങളിൽ നമുക്ക് എന്ത് വേണം? മോചനം വേണം. അപ്പൊ രാഗം എന്ന് പറഞ്ഞാല് ആഗ്രഹം, ആസക്തി, നമുക്ക് ഭൗതികമായ കാര്യങ്ങളോടുള്ള അല്ലെങ്കിൽ ആസക്തി, നമുക്ക് ഭൗതികമായ വസ്തുക്കളോടൊക്കെ ഉള്ള ആസക്തി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്താ നേടാൻ പറ്റുമോ എന്നുള്ളൊരു ഭയം നമുക്ക് വരും. നേടാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? ക്രോധം സംഭവിക്കും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലൂടെ ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിനെ പറ്റി ആയിരിക്കും ചിന്ത. അത് നടക്കുമോ എന്നുള്ളൊരു ചിന്ത, അതാണ് ഭയം വരുന്നത്. ആ ഭയത്തിൽ നിന്നാണ് പിന്നെ നമുക്ക് നടക്കാതെ വരുമ്പോ എന്ത് വരും? ക്രോധം വരും. അങ്ങനെ ഈ 3 കാര്യത്തിൽ നിന്ന് നമുക്ക് മോചനം നേടിക്കഴിഞ്ഞാല് നമുക്ക് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ആ മുഴുകിയ ഭഗവാനെ കുറിച്ച്
ഭഗവാനിൽ തന്നെ മുഴുകി ശരണം പൂകിയിട്ടുള്ള അനേകം പേർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി ദിവ്യപ്രേമ ഭക്തരാകാനായിട്ട് സാധിക്കും. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് മോചനം വേണ്ടത്? രാഗം, ഭയം, ക്രോധം. ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം അത്യാവശ്യമാണ്. രാഗം, ഭയം, ക്രോധം. എങ്കിൽ മാത്രമേ ഭഗവാന് ശരണം പൂകി നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ദിവ്യ പ്രേമഭക്തരാകാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇനി ഭഗവാൻ എങ്ങനെയാ ചെയ്യുന്നത് ഓരോരുത്തരോടും? യേയഥാമാം പ്രപദ്യന്തേ താംസ്തഥൈവാ ഭജാമ്യഹം മമാവത്മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എങ്ങനെയാണ് എന്നിൽ ശരണം പ്രാപിക്കുന്നത്? അതനുസരിച്ചാണ് ഞാൻ ഓരോരുത്തർക്കും തക്കതായ പ്രതിഫലം നൽകുന്നത്. അപ്പൊ എല്ലാവിധത്തിലും എല്ലാവരും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഏത് രീതിയിലാണോ എന്നെ എല്ലാവരും ശരണം പ്രാപിക്കുന്നത് അതനുസരിച്ചാണ് ഞാൻ ഓരോരുത്തർക്കും എന്ത് ചെയ്യുന്നത്? ഓരോരുത്തർക്കും ഞാൻ തിരിച്ചു നൽകുന്നത്. ഇപ്പോ ഒരു ഭഗവാന് ഒരു മകനായിട്ട് കാണുകയാണെങ്കിൽ ഭഗവാൻ ആ രീതിയിൽ ഭഗവാൻ ആ രീതിയിലായിരിക്കും അവരോട് കാണുന്നത്. പിന്നെ ഭഗവാനെ ഒരു ഭക്തനായിട്ട് ഭഗവാന്റെ ഭക്തനായിട്ടാണ് നമ്മൾ വിചാരിക്കുന്നെങ്കിലോ, ദാസനായിട്ട് അല്ലെങ്കിൽ ദാസഭാവത്തിലാണ് ഭഗവാനെ നമ്മൾ കാണുന്നെങ്കിൽ നമ്മളോട് ഭഗവാൻ അതനുസരിച്ച് നമ്മൾ ഏത് തോതിലാണോ നമ്മൾ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നത് അതാണ് നമുക്ക് ഭഗവാൻ തിരിച്ചറിയുന്നത്. നമ്മുടെ ഭാവം, നമ്മൾ ഏത് ഭാവത്തിൽ ഭഗവാൻ ആഗ്രഹിക്കുന്നോ അങ്ങനെയാണ് ഭഗവാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രതിഫലം നൽകുന്നത്. അപ്പൊ എല്ലാവരും എല്ലാ മാർഗത്തിലും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? എല്ലാ വിധത്തിലും ഭഗവാന്റെ മാർഗത്തെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നവരാണ് എല്ലാവരും. ഇനി ഭഗവാൻ അടുത്തത് പറയണത് ചാതുർവർണ്ണ്യമയാ സൃഷ്ടം ഗുണകർമാവിഭാഗശഃ തസ്യ കർത്താരം അഭിമാം വിദ്യ കർത്താരം അവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് നമ്മള് ഗുണകർമ്മ വിഭാഗശഃ എന്ന് പറഞ്ഞ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഈ മനുഷ്യ സമൂഹത്തില് 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. ആ 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മചര്യം, വർണ്ണങ്ങളാണ് അല്ലെ. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ. 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചത് ഏതൊക്കെയാണ്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. പക്ഷെ എന്നിരിക്കലും ഭഗവാൻ അല്ല ഇതിന്റെ കർത്താവ് എന്ന് ഭഗവാൻ പറയണം. ഇപ്പൊ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാല് സ്വാത്വിക സ്വഭാവിയായിരിക്കും. എന്താണ്? അറിവ് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ആരുടെ ജോലി? ബ്രാഹ്മണരുടെ ജോലി. ക്ഷത്രിയർ എന്ന് പറഞ്ഞാല് രജോ ഗുണത്തിലായിരിക്കും ക്ഷത്രിയര്. അവരെന്താണ്? ക്ഷത്രിയന്മാരുടെ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ക്ഷത്രിയന്മാരുടെ ധർമ്മം. പിന്നെ വന്നിട്ട് വൈശ്യർ എന്ന് പറയുന്നത് കൃഷി, വാണിജ്യം ഒക്കെയാണ് ആരിൽ വരുന്നത്? വൈശ്യറിൽ വരുന്നത്. അപ്പൊ അവര് ഏത് ഗുണത്തിലാണ് വരുന്നത്? രജോ ഗുണം തമോ ഗുണം മിക്സ് ആയിട്ടുള്ളവരായിരിക്കും ആര്? ഈ പറഞ്ഞ കൃഷി വാണിജ്യം ഒക്കെ നടത്തുന്ന, വ്യാപാരം നടത്തുന്നവര്. 4മത്തതാണ് ആര്? ബ്രാഹ്മണ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ. ശൂദ്രർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മറ്റുള്ള 3 വിഭാഗക്കാർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യുന്നവരാണ് ആര്? ശൂദ്രർ. അവർ ഏത് ഗുണത്തിലായിരിക്കും? തമോ ഗുണത്തിലായിരിക്കും. തൊഴിലാളി വിഭാഗമാണ് ഇതിൽ വരുന്നത്, ശൂദ്രരിൽ വരുന്നത്. ഇത് അവര് മറ്റുള്ള 3 പേർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പൊ അവര് ഏത് ഗുണത്തിലാണ്? തമോ ഗുണത്തിലാണ് വരുന്നത്. ഇത് ഭഗവാൻ എങ്ങനെയാ തിരിച്ചത്? ഗുണകർമ്മ വിഭാഗശഃ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ഈ തിരിവ് നടത്തിയത്. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഭഗവാൻ അങ്ങനെ ഒരു തിരിവ് നടത്തുന്നത്. അല്ല ഭഗവാന് പക്ഷെ അതിലില്ല, യാതൊരു പങ്കും ഭഗവാൻ അതിലില്ല. ഭഗവാൻ അതിന്റെ കർത്താവല്ല എന്ന് പറയുന്നത്. ഭഗവാൻ അതിനായിട്ട് യാതൊരു ബന്ധവും ഭഗവാനില്ല. നമാം കർമാണി ലിപ്പന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാംയോ വിജാനാതി കർമ്മഭിർനാസ പത്യത്തെ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നുമില്ല. അപ്പൊ എന്ത് പറയുന്നത്? കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ എന്തുമില്ല? കർമ്മത്തിന്റെ ഫലം ഇച്ഛിക്കുന്നുമില്ല. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർക്ക് കർമ്മത്തിന്റെ ഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്കും എന്തുണ്ടാവില്ല? ഈ കർമ്മബന്ധനം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാന് കർമ്മത്തിന്റെ ഫലവും ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. അത് മനസ്സിലാക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? അവർക്ക് കർമ്മത്തിന്റെ ഫലങ്ങളില് ബന്ധിക്കപ്പെടേണ്ടതായിട്ടും വരുന്നില്ല. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന്റെ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നില്ല. ഭഗവാൻ
പിന്നെന്താണ് കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നതുമില്ല. ഭഗവാൻ എന്ത് ചെയ്താലും അതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, അത് ഫലവും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളവർ അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള സത്യം മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് കർമ്മത്തിന്റെ ഫലം കൊണ്ട് അവര് ബന്ധിക്കപ്പെടുന്നുമില്ല, അവര് ഭൗതിക ലോകത്ത് ബന്ധനത്തിൽ വരുന്നില്ല. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്? തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അപ്പൊ എങ്ങനെ വേണ്ടത്? ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ചിട്ടായിരിക്കണം നമ്മൾ ആ സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കേണ്ടത്. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അത് നമ്മളൊരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ചിട്ടായിരിക്കണം സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തെ എങ്ങനെയായിരിക്കണം അദ്ദേഹത്തെ കാണേണ്ടത്? അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് സത്യം കണ്ടറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. അപ്പൊ ഒരു ഗുരുവിനെ സമീപിച്ച് നമ്മൾ ആ സത്യത്തെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. എങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്? ആ വ്യക്തിയുടെ വിനയപൂർവ്വം സേവനം ഭാവത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിൽ നിന്ന് സത്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കണം. ആത്മസാക്ഷാത്കാരം ലഭിച്ചവനായിരിക്കും ആര്? ഒരു ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത്. ആ വ്യക്തി ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തി സത്യം കണ്ടറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടായിരിക്കും. അജ്ഞശ്ച സംശയാത്മാവിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? അസൂയ അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് ഒരിക്കലും ഈശ്വരാവബോധം ഉണ്ടാകില്ല. അവര് അധപതിച്ചു പോകും. സംശയാലുക്കളായ ഒരു ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും ഒരിക്കലും എന്ത് ലഭിക്കില്ല? സന്തുഷ്ടി ലഭിക്കില്ല. അപ്പൊ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്ന അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അവർ അധപതിച്ചു പോവുകയും ചെയ്യും. അവർക്ക് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും സന്തുഷ്ടി കിട്ടുന്നുമുണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? യോഗ സന്യസ്ത കർമാണാം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തന്ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ട് പറയാണ് ധനഞ്ജയ, അർജുനൻ വിളിക്കാണ് ധനഞ്ജയ എന്ന് വിളിക്കുന്ന. ഇവിടെ ധനഞ്ജയ എന്ന് വെച്ചാല് രാജസൂയ യജ്ഞത്തില് സഹോദരന് വേണ്ടിയിട്ട് ധനം സമാഹരിച്ചു കൊടുത്താണ് യുധിഷ്ഠിര മഹാരാജാവിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അർജുനനെ ധനഞ്ജയൻ എന്ന് പറയുന്നത്. അപ്പൊ തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ തന്റെ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുക. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് ഉണ്ടായ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യാനായിട്ട്, പരമാത്മാവിനെ ദർശിക്കാനായിട്ട് സാധിക്കും, സ്ഥിതി ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ വ്യക്തി എന്ത് ബാധിക്കുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങളും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. കാരണം യഥാർത്ഥത്തിലുള്ള ജ്ഞാനത്തിലേക്ക് ആ വ്യക്തി കടന്നു, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ബാധിക്കപ്പെടുന്നില്ല. തസ്മാത് അജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ മാതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയത്തെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങൾ, നിന്റെ ഈ സംശയങ്ങൾ മുഴുവൻ എങ്ങനെയുണ്ടായതാണ്? അജ്ഞാനം കൊണ്ടുണ്ടായതാണ്. അപ്പൊ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ എന്നാണ് പറയുന്നത്. അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനോട് പറയാണ് അജ്ഞാനം കൊണ്ട് ഉണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുക്കുക, അങ്ങനെ യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ ഭാരത. ഭാരത എന്ന് വെച്ചാല്
ഭാരതകുലത്തില് പിറന്നവനെ എന്നാണ് ഭാരത എന്ന് പറയുന്നത്. അർജുനനെ സംബോധന ചെയ്യുന്നത്. അജ്ഞാനം കൊണ്ടുണ്ടായ സംശയങ്ങൾ മുഴുവൻ എങ്ങനെ കളയാൻ പറ്റും? ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് മാറ്റാൻ പറ്റും. അങ്ങനെ യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ബോൽ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ പറയാം. എന്താ നേരത്തെ നിർത്തിയ മാതാജി? ആ സ്ലൈഡിൽ അത്ര ഉള്ളു മാതാജി ഇന്നത്തേല്. ബാക്കി നമുക്ക് ക്ലാസ്സിൽ പറയാം കേട്ടോ. ചെറിയ അധ്യായ, ഇന്നത്തെ നാളത്തെ ഒക്കെ ചെറിയ അധ്യായങ്ങളാ. അപ്പൊ അതുകൊണ്ടാ വരുന്നത്. ഈ ക്വസ്റ്റ്യൻ ആൻസർ പറയുമ്പോ എന്തെങ്കിലും പറയാനുണ്ടാവും നമുക്ക്. അപ്പൊ അതിൽ കൂടെ പറഞ്ഞു പോകുമ്പോ. അർജുനന് മുമ്പ് ഭഗവാൻ ആർക്കാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്? ആ വിവസ്വാൻ ആരായിരുന്നു? സൂര്യദേവൻ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്ക? സൂര്യൻ എന്ന് പറഞ്ഞാലും ചന്ദ്രൻ എന്ന് പറഞ്ഞാലും മഹാദേവൻ, ശിവൻ എന്ന് പറഞ്ഞാലും ഗണപതി എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ആരാണ്? ഇതൊക്കെ ഒരു സ്ഥാനപ്പേരുകളാണ്. അവരുടെയൊക്കെ പേരുകള് വേറെ എന്തായിരിക്കും? നമ്മളിപ്പോ ടീച്ചർ എന്ന് പറയുന്നതും പ്രധാനമന്ത്രി എന്ന് പറയുന്നതൊക്കെ പോലെ, ഒരു മാനേജർ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു പൊസിഷൻ ആണ്, ഒരു സ്ഥാനപ്പേരാണ് ഈ പറയുന്നതെല്ലാം. ശിഷ്യ പരമ്പരയിൽ ആദ്യത്തെ 3 പേരാരൊക്കെയാണ്? സൂര്യൻ, മനു, സൂര്യൻ, മനു, വിശ്വാഖല്ല. പരമ്പരയില് വരുന്നത് ഭഗവാൻ കൃഷ്ണന്റെ മഹർഷി. അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കാൻ കാരണം? ഭഗവാന്റെ ഭക്തനും മിത്രവുമായി അല്ലെ? ഭഗവാന്റെ വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചത് എങ്ങനെയെന്ന് അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ എന്താ മറുപടി കൊടുക്കുന്നത്? മറ്റ ജന്മങ്ങൾ ഉണ്ടായിരുന്നു, കഴിഞ്ഞിരിക്കുന്നു. എനിക്കതൊക്കെ ഓർമ്മയുണ്ട്, നിനക്ക് പക്ഷെ ഓർമ്മയില്ല. ഇല്ല. അതെ, കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയി. പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതൊക്കെ ഓർക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അർജുനൻ അന്നുണ്ടായിരുന്നു അർജുനൻ, പക്ഷെ അർജുനൻ അതൊന്നും അറിയാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരം മാറുന്നതോടുകൂടി, ജീവാത്മാവ് ആ ശരീരം മാറുന്നതോടുകൂടി ആ ശരീരത്തിലെ ഓർമ്മകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ട് പുതിയൊരു ശരീരം വരുമ്പോ പിന്നെ അത് വെച്ചിട്ടാണ് ആര് പോണത്? ജീവാത്മാവ് പോണത്. അപ്പൊ അത് കാരണം കൊണ്ട് ഒന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്യത്തില്ല? ഭഗവാന് ശരീരം മാറുന്നില്ല, ഭഗവാന്റെ ശരീരത്തിന് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. നമുക്കാണെങ്കിലോ, നമ്മളിപ്പോ ജനിച്ച പോലെയല്ലല്ലോ നമ്മൾ ഇരിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ജരാനരകൾ ബാധിച്ചുകൊണ്ടിരിക്കില്ല. നമുക്ക് ജന്മ, മൃത്യു, ജരാവ്യാധി ഈ പറഞ്ഞ കാര്യത്തിൽ കൂടെ നമുക്ക് കടന്നു പോയേ പറ്റൂ ഈ ഭൗതിക ലോകത്തില്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് എന്താണ്? നമുക്ക് ഓരോ സ്റ്റേജസിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും ശരീരത്തിന്. പക്ഷെ ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നില്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമ്മളെ കൈ മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഞരമ്പ് കാണാൻ പറ്റും, നമ്മുടെ ശരീരത്തില് ചോരയൊക്കെ വരും. ഭഗവാന്റെ ശരീരം അങ്ങനെയല്ല, അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാന്റെ. എന്നാൽ അർജുനന് പറഞ്ഞു കൊടുക്കാൻ അത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ഭഗവാൻ ഉപദേശിക്കാൻ അർജുനന് ഭക്തനും മിത്രവുമായതുകൊണ്ട്. ഭക്തനും മിത്ര 3 ഭക്തനും. ഇനി അടുത്തത് ഭഗവാൻ തന്റെ അവതാരത്തെ പറ്റി എന്താ പറയുന്നത്? പറയുന്ന ശ്ലോകം എന്താണ്? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത. ഗ്ലാനിർഭവതി ഭാരത അല്ലേ? എന്താ പറഞ്ഞത് ഭഗവാൻ അവതാരത്തെ പറ്റി പറയുന്നത്? ഭഗവാൻ ഭഗവാന്റെ പറ്റി പറയുന്ന ശ്ലോകം ആറാമത്തെ ശ്ലോകം. ഭഗവാന്റെ അവതാരത്തെ പറ്റി പറയുന്നത് 6ാമത്തെ ശ്ലോകത്തില്. ഭഗവാന് പിറവിയില്ല. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്നാണ് 6ാമത്തെ ശ്ലോകം. 5ാമത്തെ പറഞ്ഞോ? ഇല്ലല്ലോ.
ഭഗവാന്റെ അവതാരത്തെ പറ്റി പറയുന്ന ശ്ലോകം ഏതാ? അഞ്ചാമത്തെ ശ്ലോകം നമ്പർ 6. ആറാമത്തത് എന്റെ ആദിമവും ആറാമത്തെ അതിമൂലവുമായ ഞാൻ ആറാമത്തെ ആറാമത്തതാണ്. ആറാമത്തെ 7ാമത്തെ അല്ലേ മാതാജി? യഥാ യഥാ ഹി ധർമ്മസ്യ. ഭഗവാന്റെ അവതാരത്തെ പറ്റി ഭഗവാൻ പറയുന്ന ശ്ലോകം ഇതാണ്. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് അത് ആറാമത്തെ അല്ലേ? ആറാമത്തെ ശ്ലോകമാണ് അജോബിന്ന് തുടങ്ങുന്നത് അല്ലെ? ശ്ലോകം. ഇനി എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് ചോദിച്ചാല് 7ാമത്തെ ശ്ലോകം. എപ്പോഴാണ് അവതരിക്കുന്നത്? ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അത്യുത്ഥാനമ ധർമ്മസ്യ. നമ്മൾ കേട്ടിട്ട് നല്ല പരിചയമുള്ള ശ്ലോകം അല്ലെ ഇതൊക്കെ? അതെ അതെ അതെ. അതും അടുത്തതും അതെ. പണ്ട് എന്താ പറയാ, ടിവിയില് മഹാഭാരതം ഉണ്ടായിരുന്നത്. സാധുന വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനായ. എപ്പോഴാ, അപ്പൊ എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്? അതിന്റെ ആൻസർ ആണ് നമ്മളിപ്പോ പറഞ്ഞത്. പരിത്രാണായ സാധുന വിനാശായ ച ദുഷ്കൃതാം. ഭഗവത്ഗീതയിൽ പരിചയമുള്ള ആകെ 2 ശ്ലോകങ്ങൾ ഇത് മാത്രമായിരുന്നു അല്ലെ? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായാണ് ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേതായിരിക്കും ശരിക്കും ഭഗവാൻ അവതരിക്കുന്നതിന്റെ ഒരു കാര്യം? ഇതിലേതിനായിരിക്കും ഭഗവാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവുക? ഭക്തന്മാരെ ധർമ്മം സ്ഥാപിക്കുക. അപ്പൊ ഭക്തന്മാരെ മൈൻഡ് ചെയ്യില്ലേ ഭഗവാൻ? ഭക്തന്മാരെ ധർമ്മം സ്ഥാപിക്കുമ്പോ ഭക്തന്മാരെ രക്ഷപ്പെടുമല്ലോ. ഭക്തന്മാരെ രക്ഷിക്കുമ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടും. ഭക്തന്മാരെ രക്ഷിക്കുമ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടും. ധർമ്മത്തെ പുനഃസ്ഥാപിക്കുമ്പോൾ ദുഷ്കൃതികളെല്ലാം ഭക്തന്മാർ രക്ഷപ്പെടും. ധർമ്മം പുനഃസ്ഥാപിക്കുമ്പോൾ ദുഷ്കൃതികളെല്ലാം നിഗ്രഹിക്കും. എന്നാൽ അത് കഷ്ടമാണ്. ഭക്തന്മാരെ മൈൻഡ് ചെയ്യാൻ കഷ്ടല്ലേ? അങ്ങനെയാണ് ഭക്തരെ രക്ഷിക്കുക. ഭക്തന്മാരെ രക്ഷിക്കാനായിട്ട്. എന്നാലും അതിന് ഭഗവാൻ അവതരിക്കേണ്ട ആവശ്യമുണ്ടോ? ഭഗവാൻ അവിടെ നിന്ന് ആ ചക്രം ഒന്ന് വിട്ടാൽ മതി ഇങ്ങോട്ട് അല്ലേ? അവിടെ ഇരുന്നിട്ട് ആ ചക്രം വിട്ടാൽ പോരെ ഭഗവാന്? എന്തിനാ ഭഗവാൻ അവതരിക്കുന്നതിന്റെ ശരിക്കും എന്തായിരിക്കും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന? നമ്മൾ എന്തായിരിക്കും വിചാരിക്കുക? ഭഗവാൻ എന്തിനായിരിക്കും അവതരിക്കുന്നുണ്ടാവുക കൂടുതലും? ഭഗവാൻ ആരാണ്? ഭക്തവത്സലനാണ് ഭഗവാൻ അല്ലെ? ഭക്തവത്സലനാണ് ഭഗവാൻ. ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത്? ഭക്തന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. ബാക്കി അതിന്റെ കൂടെ വരുമ്പോ പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തങ്ങോട്ട് പോകുമെങ്കിലും ഭഗവാന്റെ മെയിൻ അതിന് പക്ഷെ ഭഗവാൻ വരേണ്ട ആവശ്യമില്ല അല്ലെ? ഭഗവാൻ ആരെ വിട്ടാലും മതി അവിടെ നിന്ന് ഭഗവാന്. പക്ഷെ ഭഗവാൻ വരുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ശരിക്കും ഭക്തന്മാരെ സന്തോഷിപ്പിക്കാന്നുള്ളതാണ്. കാരണം ഭഗവാൻ ഇരിക്കുന്നത് ഭക്തരുടെ ഹൃദയത്തിലാണ്. ഭക്തവത്സലനാണ് ഭഗവാൻ. അടുത്തത് എപ്പോഴാണ് കഴിഞ്ഞില്ല? എങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഭഗവാൻ? അത് കഴിഞ്ഞു. കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യാവതാരം കലിയുഗത്തില് രഹസ്യാവതാരം പറഞ്ഞ ചൈതന്യ മഹാപ്രഭുവാണ്. അല്ലാതെ ഭഗവാന്റെ ഒരു അവതാരം വരാനുണ്ട്. അതാരാണ്? കൽക്കി. പറയുന്നത് കൽക്കി ഒരെണ്ണം വരാനുണ്ട്. രഹസ്യമായിട്ട് ശാസ്ത്രങ്ങളിൽ ഡയറക്റ്റ് ആയിട്ട് പറയാതെ പറയുന്നത് ആരാണ്? ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറയുന്നത്. പക്ഷെ ശരിക്കും പറയുന്നത് ഒരു അവതാരം ശരിക്കും കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കൽക്കി ഒരെണ്ണം വന്നു പോയി. ബുദ്ധാവതാരം ഉണ്ടായിരുന്നു അല്ലെ? ഭഗവാന്റെ ഒരു അവതാരം കലിയുഗത്തിൽ തുടക്കത്തില് 2500 വർഷങ്ങൾക്ക് മുന്നേ ബുദ്ധാവതാരം വന്നിട്ടുണ്ടായിരുന്നു. ഇനി വരാനുള്ളത് കലിയുഗത്തിൽ അവസാനത്തിലാണ് വരുന്നത്. കലിയുഗ മൂർച്ഛിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും ആര് വരുന്നത്? കൽക്കിയായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. എവിടെ വരും, എപ്പോ വരും, എങ്ങനെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇനി വരും ഭഗവാന്റെ അവതാരം കലിയുഗത്തില്. അപ്പൊ നമ്മൾ ഇല്ലാതിരുന്ന നല്ലത്. കാരണം അങ്ങനത്തെ അവസ്ഥയിലല്ല വരുന്നത് ഭഗവാൻ. നമുക്ക് അറിയില്ല എങ്ങനെയാണുള്ളത്. മാതാജി കൽക്കി എന്നാണോ ഉത്തരം? അല്ലല്ല, രഹസ്യാവതാരം എന്ന് പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുന്റെ രഹസ്യാവതാരം. 4 വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ബ്രാഹ്മണ്യം, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഭജനം നടത്തിയിട്ടുള്ളത്?
ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും ഗുണങ്ങളുടെയും അടിസ്ഥാനത്തിൽ കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഗുണങ്ങളുടെയും കർമ്മത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ. അടിസ്ഥാനത്തിൽ 34ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? ആത്മീയ ഗുരുവിനെ സമീപിച്ച് വേണം നമ്മള് സത്യത്തെ അറിയുന്നു. സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് അല്ലെ? അതായത് സത്യത്തെ കണ്ടറിയാനായിട്ട് നമുക്ക് എന്ത് വേണം? ഒരു ഗുരുവിനെ സമീപിക്കണം. ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മള് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടേണ്ടത്. നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഭഗവാൻ ആരാണ്? ഗുരുവാണ്. ഗുരുവാണ് നമ്മുടെ പ്രത്യക്ഷത്തിൽ കാണുന്ന നമ്മൾ ഭഗവാൻ. നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കില്ല. പക്ഷെ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയുന്നത് ആരിലൂടെയാണ്? ഗുരുവിലൂടെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പൊ പ്രത്യക്ഷത്തിൽ കാണുന്ന ഭഗവാൻ ആരാണ്? ഗുരുവാണ് നമുക്ക്. അപ്പൊ ഭഗവാന്റെ കലിയുഗത്തിൽ ഭഗവാന്റെ രഹസ്യം. പിന്നെ സത്യുഗത്തിൽ ഭഗവാൻ ആരായിട്ടായിരുന്നു